ഇത് മാസ് മോട്ടോഴ്സ് പറഞ്ഞപ്പോൾ നമ്മൾ ഹോണ്ട ഡിയോ വണ്ടിയുടെ ഉണ്ടല്ലോ, നിലവിൽ അതിൻ്റെ കംപ്ലയിൻറ്റ് സെൽഫ് എടുക്കണ്ടായില്ല. അതേപോലെ കാലത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു സ്റ്റാർട്ട് ആയി കിട്ടാൻ കിക്കറടിച്ചിട്ടും സ്റ്റാർട്ടായി കിട്ടാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ചെയ്തേക്കണ വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസ് പറയാം. നമുക്ക് ഓൾറെഡി സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററി നമ്മൾ പുതിയ ബാറ്ററി വെച്ചിട്ടുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ് ഇതിന് വെച്ചേക്കുന്നത്. മറ്റേ ആമറോണിൻ്റെ ബാറ്ററിയാണ് കേട്ടോ. 2 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. അപ്പോൾ വാറണ്ടി കാർഡ് കൃത്യമായിട്ട് സൂക്ഷിച്ചാൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വാറണ്ടിയിൽ മാറ്റി കിട്ടും. പിന്നെ ചെയ്തതെന്ന് പറഞ്ഞാൽ കാർബറേറ്റർ അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അതിനകത്ത് നമുക്കൊരു സ്ലോ ജെറ്റ്, കാർബറേറ്ററിൻ്റെ ഉള്ളിൽ ഒരു ജെറ്റ് യൂണിറ്റ് ഉണ്ട്, സ്ലോ ജെറ്റ് എന്ന് പറഞ്ഞിട്ട്. ഒരു 73 രൂപയാണ് അതിൻ്റെ റേറ്റ് വരാം. ഇതാണ് ഐറ്റം കേട്ടോ. അത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ പ്ലഗും എയർ ഫിൽറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ലെവൽ കുറവുണ്ടായിരുന്ന ഓയിൽ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ലെവൽ ഒരല്പം കുറവുള്ളത് കൊണ്ട് തന്നെ നമുക്കുണ്ടല്ലോ ഒരു 1000 കിലോമീറ്ററൊക്കെ കഴിഞ്ഞാൽ ഒന്ന് കയറ്റിയിട്ട് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് പോകണം, നന്നായിരിക്കും കേട്ടോ. കാരണം എത്രത്തോളം ഇനിയിപ്പോൾ ഓയിൽ കുറഞ്ഞാണോ എത്രത്തോളം ഓടിയിട്ട് കുറയണേന്നുള്ളത് കൃത്യമായിട്ടൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ചെയ്യണത് 48,433 48 എന്നുള്ളത് 49,500 ആകുമ്പോൾ എഞ്ചിൻ ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഓയിൽ ലെവൽ കുറവുണ്ടോ, ഇനി എന്തെങ്കിലും എന്തുകൊണ്ടാണ് കുറഞ്ഞു പോകുന്നത്. കാരണം 40,000 ആകുമ്പോഴത്തേക്ക് നമുക്ക് ഡീകാർബണൈസിങ് എഞ്ചിൻ കെട്ടിനകത്തൊക്കെ കരി വന്നിട്ട് അതിൻ്റെ പ്രോബ്ലംസും കൊണ്ടൊക്കെ സിലിണ്ടർ സ്ക്രാച്ചോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഓയിൽ ലെവൽ കുറഞ്ഞു പോകും. അങ്ങനെ എന്തെങ്കിലും ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ് കേട്ടോ. അതൊക്കെയാണ് മെയിനായിട്ട് ചെയ്തേക്കണ വർക്ക്. കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ട് എയർ ഫിൽറ്റർ പ്ലഗ് ചെയ്തിട്ടുണ്ട്, ബാറ്ററി ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ബില്ലേക്കുമ്പോൾ വിളിച്ചോളും കോൺട്രാക്ട്.